അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, ഞാൻ സിംറ. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു ഈസി ടേസ്റ്റി റെസിപ്പിയാണ്. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ആദ്യം ഉണ്ടാക്കുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി നോക്കിയാൽ മതി. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ക്വാണ്ടിറ്റി കുറച്ച് കൂട്ടി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഞാനിപ്പോൾ നല്ല കുറവല്ല കൂടുതലല്ല ഉണ്ടാക്കണത്. ഞാൻ പറയാം അതിൻ്റെ അളവ്. ഒരു ശർക്കര മെൽറ്റ് ചെയ്തത്, അത് നല്ല രീതിയിൽ അരിച്ചെടുത്തിട്ട് വേണം എടുക്കാനായിട്ട്, അല്ലെങ്കിൽ ചെറിയ കല്ലിൻ്റെ എന്തെങ്കിലുമൊക്കെ പൊടി ഉണ്ടായിരിക്കും. അതുപോലെ ഒരു ഹാഫ് മുറി തേങ്ങയുടെ പാല്, 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല കട്ടിയിലായിട്ട് എടുക്കുക. അതേപോലെ ഒരു 4 കോഴിമുട്ട. പിന്നെ ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്, പിന്നെ അത് ഏലക്ക ഇഷ്ടമുള്ളവർ മാത്രം എടുത്താൽ മതി. ഈ ചിലർക്ക് ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമുണ്ടാവില്ല. അല്ലെങ്കിൽ ചെറിയൊരു 2 3 എങ്ങാനും ഇട്ടാൽ മതി. ഞാനിപ്പോൾ ഒരു 6-7 ഇടുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫ്ലേവർ. പിന്നെ ഒരു നുള്ളുപ്പ്. അത് നമ്മൾ സ്വീറ്റ് ആയിട്ടുള്ള എന്തുണ്ടാക്കുമ്പോഴും ഒരു നുള്ളുപ്പിടൽ നിർബന്ധമാണ് കേട്ടോ. എന്നാലാണ് നമ്മുടെ ആ ഒരു സ്വീറ്റ് ബാലൻസ് ചെയ്യുള്ളൂ. ഇനി ഇതെല്ലാം ഒരു മിക്സി എടുത്തിട്ട് മിക്സിയിലേക്ക് ഇട്ടിട്ട് നന്നായി ജ്യൂസ് പോലെ അടിച്ചെടുക്കണം കേട്ടോ. ഞാനിതാ തേങ്ങാപ്പാലൊഴിച്ച്, പിന്നെ നെക്സ്റ്റ് ഇതാ ഞാൻ എഗ്ഗ് ഇടാൻ പോവാണ്. ഇനി ശർക്കരയുടെ ആ ഒരു പാനി ഒഴിക്കാൻ പോവാണ്. ഏലക്കട്ട് ഒരു നുള്ളിട്ടാ, അധികം ഇടണ്ട. ഇതാ ഒരു നുള്ളുപ്പ്. ഇനി ഇതെല്ലാം കൂടെ നന്നായി നല്ല പേസ്റ്റ് പോലെ ആക്കിയിട്ട് വേണം എടുക്കാൻ. ഇതാ പേസ്റ്റ് അല്ല കേട്ടോ, സോറി, നന്നായി മിക്സ് ആയിരിക്കണം കേട്ടോ. ഇനി ഇത് ജസ്റ്റ് നമുക്കൊന്ന് അരിച്ചെടുക്കുക. കാരണം ഏലക്കടൊക്കെ നമ്മൾ അങ്ങനെ ഇട്ടുകൊണ്ട് പൗഡർ ഏലക്കട ആഡ് ചെയ്യുകയാണെങ്കിൽ അരിക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഏലക്ക അങ്ങനെ ചേർത്തതുമായതുകൊണ്ട് ഒന്ന് അരിച്ച് മാറ്റിയെടുക്കാം. ഞാനിതാ അത് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ഈ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിൽ സെറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കണം. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് നമുക്കിതിൽ കുറച്ച് നെയ്യ് പരട്ടി കൊടുക്കാം. ഇതാ നെയ്യ് ജസ്റ്റ് ഇതിലിട്ടിട്ട് ഇനി ഒന്ന് ടിഷ്യൂ എന്തെങ്കിലും വെച്ചിട്ട് ബ്രഷ് വെച്ചിട്ടൊക്കെ ഒന്ന് എല്ലായിടത്തും മാറ്റി കൊടുക്കുക. നല്ല നെയ്യ് വേണം കേട്ടോ പരട്ടാൻ. ബട്ടറൊന്നും പരട്ടരുത്, നെയ്യ് തന്നെ പരട്ടാൻ മാക്സിമം നോക്കുക. ഇനിയിപ്പോൾ നെയ്യ് ഇല്ലെങ്കിൽ നിങ്ങൾ ബട്ടർ എങ്ങാനും യൂസ് ചെയ്താൽ മതി. അതുപോലെ ഡാൽഡ അതൊന്നും യൂസ് ചെയ്യാണ്ടിരിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഈ അരിച്ച് വെച്ചിട്ടുള്ള മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഞാനിതിലേക്ക് ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇത് കുക്ക് ചെയ്യണത് മറ്റേ സ്റ്റൗവിൽ വെച്ചിട്ടാട്ടോ. അതിന് ആദ്യം ഒരു പാത്രം എടുത്ത് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് പിന്നെ എന്തെങ്കിലും ഒന്ന് ഇറക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വേണം ഈ ഒരു മിക്സ് വെക്കാൻ. അത് ഞാൻ കാണിച്ചു തരാം ഞാൻ എങ്ങനെ വെക്കണമെന്നുള്ളത് കേട്ടോ. ഇതാ ഒരു പാത്രം എടുത്ത് അതിൽ വെള്ളം ഒഴിച്ച് ഞാൻ വേറൊരു പാത്രം കമിഴ്ത്തി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ വേണം നമ്മൾ ഈ ഉണ്ടാക്കാൻ വെക്കാൻ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചില്ലേ ആ ഒരു പാത്രം ഇറക്കി വെക്കാൻ കേട്ടോ. ഇതാ ഞാൻ ആ മിക്സ് ഇങ്ങനെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു മൂടി വെച്ച് അടച്ചു കൊടുക്കാം. അതൊരു മൂടി വെച്ച് അടച്ചിട്ടുണ്ട് ഞാൻ. ഇനി ഇങ്ങനെ അല്ലെങ്കിൽ നമ്മൾ ആ ഉള്ളിലുള്ളത് ജസ്റ്റ് ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ എന്തെങ്കിലും പാത്രം വെച്ച് മൂടി വെക്കുക. അങ്ങനെ ആയാലും കുഴപ്പമില്ല കേട്ടോ. എൻ്റെ കയ്യിൽ ഫോയിൽ പേപ്പർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ തൽക്കാലം ഇങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്തപ്പോൾ നന്നായി കുക്കായി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് നേരം കൂടെ ഒരു 10-15 മിനിറ്റ് എക്സ്ട്രാ വെച്ചിട്ടാ. ടോട്ടലൊരു അരമണിക്കൂർ 3/4 മണിക്കൂറിൻ്റെ അടുത്ത് വെക്കേണ്ടി വന്നു നന്നായി സെറ്റായി കിട്ടാൻ കേട്ടോ. അപ്പം നിങ്ങൾ ഓരോരുത്തർ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇടയ്ക്കൊരു 10-20-25 മിനിറ്റ് കഴിഞ്ഞാൽ ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് നോക്കിയാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഈ പാത്രം ജസ്റ്റ് എടുത്ത് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും കുക്കായി ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. അതല്ലെങ്കിൽ സെൻറ്ററിൽ എന്തെങ്കിലും ടൂത്ത് പിക്കാ എന്തെങ്കിലും വെച്ചിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ച് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് കുക്കായതിൻ്റെ ശേഷം നമ്മൾ ഓഫ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതൊന്ന് തണുത്തിട്ട് നമുക്കിത് നോക്കാം എങ്ങനെ ആയിട്ടുണ്ടെന്ന്. നമുക്കിത് അപ്പം ഉണ്ടാക്കി വെച്ച ഇതൊന്ന് എങ്ങനെ ടേസ്റ്റ് നോക്കട്ടെ അതെങ്ങനെ ഉണ്ട് എന്നുള്ളത്.
നല്ല അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. വായിലിടുമ്പോഴേക്ക് തന്നെ അത് അലിഞ്ഞ് പോകുന്നുണ്ട്. നമ്മളിത് നല്ല ഹെൽത്തി ആയിട്ടുമാണ് കേട്ടോ. നമ്മളിതിപ്പോൾ കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കുമ്പോഴൊക്കെ ഹെൽത്തി ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന, കാരണം ശർക്കരയും തേങ്ങാപ്പാലും പിന്നെ എന്താ പറയുക, ഏലക്കയും നെയ്യും ഇതൊക്കെ ആഡായിട്ട് വരണതല്ലേ. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് മക്കൾക്ക് കൊടുക്കുക. അപ്പോൾ ഡയറ്റൊക്കെ എടുക്കണവർക്കാണെങ്കിലും കഴിക്കുക. നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ഒരു പുഡിങ്ങും അല്ല, എന്താ പറയാമെന്ന്, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. കഴിക്കാൻ എനിക്ക് നല്ല ഇഷ്ടമായി. ഞാനത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാനതൊരു വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അടിപൊളിയാണ്. ഞാൻ നിങ്ങളായിട്ട് സംസാരിക്കണോണ്ട് ഫുള്ളായിട്ട് വായക്ക് ഇടാണ്ടിരുന്നത്. എന്തില്ലേ, കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും അത് എത്രത്തോളം ടേസ്റ്റി ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. നല്ല നല്ല കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട് ഞാൻ വരാം. വലിയ വലിയ വീഡിയോസ് ചെയ്യാൻ ചെറിയ മക്കളായതുകൊണ്ട് നമുക്ക് ടൈം കിട്ടണില്ല, പിന്നെ വീഡിയോ എടുത്ത് തരാൻ ആരുമില്ല. അങ്ങനെയൊക്കെ ഒരുപാട് ലിമിറ്റേഷൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ കുഞ്ഞു കുഞ്ഞു വീഡിയോയിൽ ഇതൊക്കെ ഒതുക്കണത്. എന്തായാലും പതുക്കെ പതുക്കെ വലിയ വീഡിയോ ഒക്കെ ഇട്ടിട്ട് തുടങ്ങണം. അപ്പോൾ എല്ലാവർക്കും താങ്ക് യു സോ മച്ച്.